അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധത്തിൽ 15-ാമത്തെ അധ്യായം 1-ാമത്തെ ശ്ലോകം മുതൽ 8 കൂടിയുള്ള 8 ശ്ലോകങ്ങളാണ് ഇന്ന് നാം പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നത്. അഥാ 15-ോऽധ്യായ. വ്യാസ ഉവാച. സംയുഗേ ച സതി തത്ര ഭൂപയോ രാഹവായ സമുപാത്തശസ്ത്രയോ ക്രോധലോഭവശയോ സമം തഥാ സംബഭൂവ തുമുലസ്തു വിമർദ. സംസ്ഥിത സസമരേ ധൃതചാപ പാർത്ഥിവ പൃഥുലബാഹുയുധാജിൽ സംയുത സ്വബലവാഹനാദികൈരാഹവായ കൃതനിശ്ചയോ നൃപ. വീരസേന ഇഹ സൈന്യസംയുത ക്ഷാത്രധർമ്മമനുസൃത്യ സങ്കരേ പുത്രികാത്മജ ഹിതായ പാർത്ഥിവ സംസ്ഥിത സുരപതേ സമതേജാം. സബാണവൃഷ്ടിം വിസസർജ പാർത്ഥിവോ യുധാജിതം വീക്ഷ്യ രണേ സ്ഥിതം ച. ഗിരിം തടിത്വാനിവ തോയവൃഷ്ടിഭി ക്രോധാന്വിത സത്യപരാക്രമോസൗ. തം വീരസേനോ വിശിഖൈ ശിലാശിതൈ
സമാവൃണോദാശുകമൈരജിഗ്മഗൈഃ ചിച്ഛേദബാണൈശ്ച ശിലീമുഖാനസൗ തേനൈവ മുക്താനതിവേഗപാതിന ഗജരഥതുരഗാണാം സംബഭൂവാതിയുദ്ധം സുരനരമുനിസംഘൈർ വീക്ഷിതം ചാതിഘോരം വിതതവിഹഗവൃന്ദൈരാവൃതം വ്യോമസദ്യ പിശിതമശിതു കാമൈ കാകഗൃദ്ധാദിഭിശ്ച തത്രാദ്ഭുതാ ക്ഷതജസിന്ധുരുവാഹഘോരാ വൃന്ദേഭ്യ ഏവ ഗജവീരതുരംഗമാണാം ത്രാസാവഹ നയനമാർഗഗതാ നരാണാം പാപാത്മനാം രവിജമാർഗഭവേവ കാമം കീർണാനി ഭിന്നപുളിനേ നരമസ്തകാനി കേശാവൃതാനി ച വിഭാന്തി യഥൈവ സിന്ധൗ തുംബീഫലാനി വിഹിതാനി വിഹർത്തു കാമൈ ബാലൈര്യഥാ രവിസുതാ പ്രഭവൈശ്ച നൂനം ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 15-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 8 ശ്ലോകങ്ങളാണ് ഭാഷാഗാനമായി മലയാള തർജ്ജമയായി നതോന്നതാവൃത്തത്തിൽ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ ഇപ്പോൾ പാടി അമ്മയുടെ പാദകമലങ്ങളിൽ സാദരം സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. യുദ്ധം ആരംഭിക്കാറായി, രണ്ടുപേരും പരസ്പരം യുദ്ധത്തിനായൊരുങ്ങിനാൻ ആയുധമേന്തി. ലോഭികളും ക്രോധികളുമായ 2 രാജന്മാരും കോലാഹലത്തോടെ യുദ്ധം ആരംഭിച്ചല്ലോ. തടിച്ച കരമതിലായി അമ്പും വില്ലും ധരിച്ചിട്ടു യുധാജിത്തു സമരത്തിനായി ഒരുങ്ങി. കാലാൾ പടരഥങ്ങളും നിറഞ്ഞൊരാ സൈന്യത്തോടെ യുദ്ധഭൂവിൽ അചഞ്ചലനായി നിന്നയാൾ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വീരസേനൻ ഇന്ദ്രസമം തേജസ്വിയായി മറുഭാഗെ തന്റെ ദൗഹിത്രനുഹിതം ചെയ്യുവാനായി ക്ഷാത്രധർമ്മമനുസരിച്ചുള്ള യുദ്ധം ചെയ്യാനായി സൈന്യത്തോടെ രണഭൂവിൽ ജ്വലിച്ചു നിന്നു. രണഭൂവിൽ യുധാജിത്തിനെയും കണ്ട സമയത്തോ വരമാരി ചൊരിഞ്ഞല്ലോ വീരസേനനും. മേഘം പർവ്വതത്തിലെന്ന പോലെ അമ്പു വർഷിച്ചല്ലോ സത്യപരാക്രമി രാജൻ ക്രോധത്തോടവേ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം.
തിളങ്ങുന്ന കുരമ്പിനാൽ യുധാജിത്തിനെയും മൂടി തിരിച്ചു അയച്ച അദ്ദേഹം പ്രത്യസ്ത്രങ്ങളും അനരഥം കുതിരകൾ ഇവ തമ്മിൽ യുദ്ധമുണ്ടായി. അതിഭയങ്കരമായി യുദ്ധം തുടർന്നു. അമരന്മാർ മാനവന്മാർ മുനിമാരും യുദ്ധം കണ്ടു. ആകാശത്തു കാക കഴുകന്മാർ നിറഞ്ഞു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. യുദ്ധത്തിലെ ആന അശ്വം ഇവകളിൽ നിന്നുണ്ടായി. ഭയങ്കരമായ ചോരപ്പുഴയവിടെ. കാലപുരി തന്നിലുള്ള വൈതരണി പോലെയതു കാണുന്നോരിൽ അത്യധികം ഭയമുണർത്തി. കുട്ടികൾ കളിക്കും നേരം യമുനയിലൊഴുകുന്ന ചൂരയ്ക്കകൾ പോലെയല്ലോ ചോരപ്പുഴയിൽ. നരശിരസ്സുകൾ വീണു തലമുടിയോടുകൂടെ പൊങ്ങിത്താണു രംഗമഹോ അതിഭീകരം അതിഭീതിദം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവീ നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുകയന്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവീ നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ, അതിൻ്റെ 238ാമത്തെ ദിവസമാണ് ഇന്ന്. ശ്രീമദ് ദേവി ഭാഗവതത്തിലെ തൃതീയ സ്കന്ധം 15ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 8 ശ്ലോകങ്ങളാണ് വ്യാസവാണിയായി നാം ഇന്ന് അനുസ്മരിക്കുന്നത്. യുധാജിത്ത് എന്ന ഉജ്ജയിനീപതിയും അതേപോലെ തന്നെ വീരസേനൻ എന്ന കലിംഗാധിപതിയും തമ്മിലുണ്ടായ യുദ്ധത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അനുസ്മരിക്കുന്നത്. രണ്ടുപേരും അവരവരുടെ ദൗഹിത്രന്മാര് രാജാവൻ ആയിത്തീരണം എന്നാഗ്രഹിച്ചും കൊണ്ടാണ് യുദ്ധം. യുധാജിത്ത്
തൻ്റെ ദൗഹിത്രനായിരിക്കുന്ന ശത്രുജിത്ത് രാജാവാകണം എന്നാഗ്രഹിക്കുമ്പോൾ വീരസേനൻ തൻ്റെ ദൗഹിത്രനായിരിക്കുന്ന സുദർശനൻ രാജാവാകണം എന്നാഗ്രഹിക്കുന്നു. അതേ തുടർന്നുണ്ടായ വാക്കുതർക്കം വലിയൊരു യുദ്ധത്തിലേക്ക് എത്തിച്ചേർന്നു എന്ന് പറയുകയാണ് വേദവ്യാസൻ. സംയുഗേ ച സതി തത്ര ഭൂപയോ രാഹവായ സമുപാത്തശസ്ത്രയോ ക്രോധലോഭവശയോ സമം തഥാ സംബഭൂവതു മുലസ്തു വിമർദ്ദ. യുദ്ധം തുടങ്ങാറായി. സംയുഗേ ച സതി തത്ര ഭൂപയോ രാഹവായ സമുപാത്തശസ്ത്രയോഹോ. യുദ്ധം തുടങ്ങാറായി എന്ന് കണ്ടിട്ട് വീരസേനനും അതേപോലെ തന്നെ യുധാജിത്തും രണ്ടുപേരും, ആ ഭൂപതിമാര് രണ്ടുപേരും യുദ്ധത്തിന് വേണ്ടുന്നതായിട്ടുള്ള ആയുധങ്ങൾ, ശസ്ത്രങ്ങൾ എടുത്തും കൊണ്ട് അവിടെ അത് കയ്യിലേന്തിക്കൊണ്ട് തയ്യാറായി നിന്നു. രണ്ടുപേരും ക്രോധലോഭവശയോ സമം തഥാ. രണ്ടുപേരും ലോഭികളാണ്, ലുബ്ധന്മാരാണ്, അതേപോലെ തന്നെ ക്രോധികളുമാണ്, ക്രോധാവിഷ്ടരുമാണ്. അങ്ങനെ സംബഭൂവതു മുലസ്തു വിമർദ്ദ. കോലാഹലത്തോടുകൂടിയ വലിയ യുദ്ധം അവിടെ ആരംഭിച്ചു. സംസ്ഥിത സസമരേ ധൃതചാപാർത്ഥിവ പൃഥുലബാഹു യുധാജിത്. പൃഥുലബാഹു യുധാജിത്ത്, തടിച്ച കൈത്തണ്ടയുള്ള യുധാജിത്ത്, ധൃതചാപഹ, ആ കയ്യില് അമ്പും വില്ലും എടുത്തും കൊണ്ട് സമരസന്നദ്ധനായി നിൽക്കണു. സംയുത സ്വബലവാഹനാധികൈരാഹവായ കൃതനിശ്ചയോ നൃപ. കാലാൾപ്പട, അതേപോലെ തന്നെ രഥങ്ങൾ തുടങ്ങി തൻ്റെ സൈന്യ സമൂഹത്തോടുകൂടി യുദ്ധത്തിൽ ഉറച്ചു നിൽക്കണു ആ രാജാവ്. ആര്? ആ യുധാജിത്ത്. വീരസേന ഇഹ സൈന്യ സംയുത. വീരസേനനുമതെ ക്ഷാത്രധർമ്മമനുസൃത്യ സങ്കരേ പുത്രികാത്മജഹിതായ പാർത്ഥിവ സംസ്ഥിത സുരപതേ സമതേജാനാണ്. സുരപതിയുടെ, ഇന്ദ്രന് തുല്യമായിരിക്കുന്ന തേജസ്സോട് കൂടിയിട്ടുള്ള വീരസേനൻ തൻ്റെ പുത്രികാത്മജഹിതായ, പുത്രിയുടെ ആത്മജൻ, അതാരാണ്? ഈ സുദർശനൻ. ആ സുദർശനന് ഹിതം ചെയ്യാൻ വേണ്ടി, ക്ഷത്രിയ ധർമ്മമനുസരിച്ച് യുദ്ധം ചെയ്യാൻ സൈന്യങ്ങളോടുകൂടി അദ്ദേഹവും തയ്യാറായി നിന്നു. സബാണവൃഷ്ടിം വിസസർജ പാർത്ഥിവോ യുധാജിതം വീക്ഷ്യ രണേ സ്ഥിതം ച ഗിരിം തടിത്വാനിവതോയ വൃഷ്ടിഭി ക്രോധാന്വിത സത്യപരാക്രമോസൗ. രണഭൂമിയിൽ, യുദ്ധഭൂമിയിൽ തയ്യാറായി നിൽക്കുന്ന ആ യുധാജിത്തിനെ കണ്ടപ്പോ വീരസേനൻ അമ്പുകൾ തുരുതുരുതുരാ വർഷിച്ചു. ഏതുപോലെ മേഘം പർവ്വതത്തിലേക്ക് ആ മഴ പെയ്യിക്കുന്നത് പോലെ ആ ശരവർഷം അവിടെ ഉണ്ടായി, അമ്പുകളുടെ മഴ ഉണ്ടായി എന്നാണ്. ആ സമയത്ത് സത്യപരാക്രമോ അസൗ ക്രോധാന്വിത. സത്യപരാക്രമിയായിരിക്കുന്ന രാജാവിന് വല്ലാതെ ക്രോധമാവേശിച്ചിരുന്നു. വലിയ കോപത്തോടു കൂടിയിട്ടാണ് വീരസേനൻ ആ യുദ്ധം തുടർന്നത് എന്ന് പറയുന്നു. തം വീരസേനോ വിശിഖൈ ശിലാശിതൈഹി സമാവൃണോദാശുകമൈരജിഹ്മഗൈഹി ചിച്ഛേദ ബാണൈശ്ച ശിലീമുഖാനസോ തേനൈവ മുക്താൻ അതിവേഗപാതിന. വീരസേനൻ യുധാജിത്തിനെ അതിവേഗം പായുന്ന തിളങ്ങുന്ന കൂരമ്പുകളെ കൊണ്ട് മൂടി. യുധാജിത്തോ ചിച്ഛേദ ബാണൈശ്ച, തൻ്റെ നേർക്ക് തൊടുത്തുവിട്ട അതിവേഗത്തിൽ, അതിവേഗപാതിനഹ, വളരെ വേഗത്തിൽ പാഞ്ഞു വരുന്ന അമ്പുകളെ തൻ്റെ അമ്പുകളെ കൊണ്ട്, സ്വാസ്ത്രേണ, തൻ്റെ ആ അസ്ത്രങ്ങളെ കൊണ്ട് അദ്ദേഹം തകർക്കുകയും ചെയ്തു. ഗജരഥതുരഗാണം സംബഭൂവാദിയുദ്ധം സുരനരമുനിശംഖൈർവീക്ഷിതം ചാതിഘോരം. ഗജരഥതുരഗാണം, ഗജങ്ങൾ ആനകള്, രഥങ്ങള്, തുരഗാണം കുതിരകള്, ഇവ തമ്മിലും സംബഭൂവാദി യുദ്ധം, ഇവിടെ യുദ്ധമുണ്ടായി. ദേവന്മാരും സുരനരമുനിശംഖൈഹി, ദേവന്മാര്, മനുഷ്യര്, മുനികള്, അവരുടെ സംഘങ്ങൾ അത്യന്തം
ഘോരമായിരിക്കുന്ന ആ യുദ്ധത്തെ കണ്ടു. വിതത വിഹഗവൈരാവൃതം വ്യോമസദ്യ. ആ സമയത്തോ പിശിതമശിതുകാമേ കാകഗൃദ്ധാദിഭിശ്ച. ശവശരീരങ്ങൾ കൊത്തി പറിക്കാൻ വേണ്ടി, കൊത്തി തിന്നാൻ വേണ്ടി കാക്കകള്, കഴുകന്മാര്, കാകഗൃദ്ധാദിഭിശ്ച, കാകന്മാര്, കഴുകന്മാര് എന്നിവരൊക്കെ പക്ഷിഗണങ്ങൾ ആകാശത്ത് നിരന്നു. തത്രാത്ഭുതാക്ഷതജ സിന്ധുരുവാഹ ഘോര വൃന്ദേഭ്യ ഏവ ഗജവീരതുരംഗമാണം ത്രാസാവഹാനയനമാർഗഗതാനരാണം പാപാത്മനാം രവിജമാർഗഭവേവ കാമം. ആ യുദ്ധത്തിൽ പങ്കെടുത്ത നിരവധിയായിട്ടുള്ള ആനകൾ, കുതിരകൾ, ഗജവീര തുരങ്കമാണാം. തുരകം, തുരങ്കം രണ്ടും കുതിരയെക്കുറിച്ച് പറയുന്നതാണ്. അതിൽ നിന്നൊഴുകിയ രക്തം കൊണ്ട് അത്ഭുതകരമായിരിക്കുന്ന, അതേപോലെ തന്നെ അതിഭീകരമായിരിക്കുന്ന ഒരു നദിയുണ്ടായിന്നാണ്. പാപാത്മാക്കളുടെ ദൃഷ്ടിയിൽപ്പെടുന്ന കാലസദനത്തിലൂടെ, യമസദനത്തിലൂടെ, ആ സംയമനിയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വൈതരണി നദിക്ക് തുല്യമാണ്, പേടിപ്പെടുത്തുന്നതാണ് ഈ നദി. രക്തപ്പുഴ ഒഴുകിയെന്നാണ്. കീർണാനി ഭിന്ന പുളിനെ നരമസ്തകാനി. കളിയിൽ മുഴുകിയ ഈ കുട്ടികൾ അല്ലേ, യമുനയിലേക്ക് ചൂരയ്ക്ക വലിച്ചെറിയുന്നത് പോലെ കേശാവൃതാനിച്ച വിഭാന്തി യഥൈവ സിന്ധൗ തുമ്പീഫലാനി. തുമ്പീഫലാണ് ചൂരയ്ക്ക. വിഹിതാനി വിഹിർത്തുകാമൈ ബാലേർയഥ രവിസുതാപ്രഭവൈശ്ച നൂനം. അവിടെ ആ തെറിച്ചു വീണ നരശിരസ്സുകൾ, തലമുടിയോട് കൂടിയിട്ടുള്ള നരശിരസ്സുകൾ, ആ തലകൾ കുലം കുത്തിയൊഴുകുന്ന ചോരപ്പുഴയിലേക്ക്, ആ കുലം കുത്തിയൊഴുകുന്ന ചോരപ്പുഴയിൽ പൊങ്ങുകയും താഴുകയും ചെയ്തുകൊണ്ട് അത് ഒഴുകാൻ തുടങ്ങി. അതിഭീകരമായ യുദ്ധത്തിനെ വർണ്ണിക്കുകയാണ്. ചോരപ്പുഴയൊഴുകണു. ആ ചോരപ്പുഴയിലേക്ക് കുട്ടികൾ ചൂരക്കായ വലിച്ചെറിയുന്നത് പോലെ മരിച്ചു വീഴുന്ന ആളുകളുടെ തലകൾ അതിൽ വന്ന് പതിക്കുകയും ചെയ്യുന്നു. അതിഗംഭീരമായിട്ടുള്ള ആ യുദ്ധവർണ്ണനയോടുകൂടി 8ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ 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 ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ. തമസോ മാ ജ്യോതിർഗമയ. മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.